ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ 2010 മോഡൽ സ്വിഫ്റ്റിൻ്റെ ക്ലച്ച് ആൻഡ് ടൈമിംഗ് ചെയിനുമായിട്ട് മാറാനായിട്ട് നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ട് ബുക്ക് ചെയ്ത് വന്നതാണ്. പത്തനംതിട്ട വണ്ടിയാണ്. അപ്പോൾ ഇത് KL03 ആണ്. അപ്പോൾ ടൈമിംഗ് ചെയിനും ക്ലച്ചും മാറാനായിട്ട് രാവിലെ എത്തിയിട്ടുണ്ട്. തലേ ദിവസം എല്ലാം ബുക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ റാമ്പിലിട്ടാണ് നടക്കുന്നത്. എല്ലാ വീഡിയോയും പോലെ തന്നെ ആദ്യം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ടൈമിംഗ് ചെയിൻ മാറണം. ടൈമിംഗ് ചെയിൻ മാറി നമ്മൾ അതിൻ്റെ ടൈമിങ്ങിൻ്റെ പശ എല്ലാം നമ്മൾ സെറ്റ് ചെയ്തു. ഉണങ്ങാനായിട്ട് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ക്ലച്ചിലോട്ട് ഇളക്കത്തുള്ളൂ. ഇത് അപ്പം 200 കിലോമീറ്റർ നമുക്ക് വേണ്ടി വന്നതാണ് കസ്റ്റമർ. അപ്പോൾ ഇതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളെന്ന് വെച്ചാൽ ടൈമിംഗ് ചെയിൻ്റെ എല്ലാ സാധനങ്ങളും നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ കിറ്റും നമ്മൾ ചെയിനും ഗൈഡും സ്പ്രോക്കറ്റും എല്ലാ കാര്യങ്ങളും ബെൽറ്റ് അടക്കം നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ, ഫിൽറ്റർ, എയർ ഫിൽറ്റർ, കൂളൻ്റ്. അതുപോലെ ഇതിൻ്റെ ക്ലച്ചിൻ്റെ സാധനങ്ങളെന്ന് പറയുമ്പോൾ ക്ലച്ച്, പ്രഷർ പ്ലേറ്റ്, ഡിസ്ക്, റിലീസ് ബെയറിംഗ്, സ്ലാഷ് സിലിണ്ടർ എല്ലാം ഗിയർ ഓയിൽ അടക്കം നമ്മൾ ഇതിനോടൊപ്പം തന്നെ ചേഞ്ച് ചെയ്യുന്നു. അല്ലറ ചില്ലറ വർക്കും കൂടി ഉണ്ടെങ്കിൽ ഇതിനോടൊപ്പം ചേഞ്ച് ചെയ്ത് വേണം വിടുന്നത്. പക്ഷേ ഇത് 2 ദിവസത്തെ ഫുള്ളായിട്ടുള്ള വർക്കാണ്. എല്ലാ വർക്ക്ഷോപ്പിലും ഒരു ദിവസം കൊണ്ട് തീർത്ത് കൊടുക്കത്തില്ല. ഇതിപ്പോൾ നമ്മൾ ഇത്രയും ദൂരം വന്ന് നമ്മൾ കസ്റ്റമർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് നമ്മളെ പ്രതീക്ഷിച്ച് വരുമ്പോൾ നമ്മൾ അത്രത്തോളം കെയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഒരു ദിവസം കൊണ്ട് തന്നെ തീർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വർക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ കിലോമീറ്റർ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 2010 സ്വിഫ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കിലോമീറ്റർ എന്ന് പറയുമ്പോൾ 87,868 കിലോമീറ്ററാണ്. അപ്പോൾ ഇത് അധികം ഓട്ടോ ഇല്ലാത്തൊരു വണ്ടിയാണ്. എന്നാലും ക്ലച്ചൊക്കെ നല്ല ഹാർഡായിട്ടുണ്ട്, നല്ല ടൈറ്റാണ്. അതുപോലെ തന്നെ ക്ലച്ച് ഫുള്ള് കാലെടുത്താൽ മാത്രമേ വണ്ടി മൂവ് ആകുന്നുള്ളൂ. ആ ഒരു കംപ്ലൈൻറ്റ്. ക്ലച്ച് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ടൈമിംഗ് ചെയിനും ഫസ്റ്റ് ടൈമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു വാഹനം എന്നെ ബുക്ക് ചെയ്തു പത്തനംതിട്ടയിൽ നിന്ന് ഓടി വന്നു. EGR വാൽവൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കരുതിയാണ് രണ്ടാമതും എന്നോടൊപ്പം വിളിച്ച് ബുക്ക് ചെയ്ത് വന്നത്. അപ്പോൾ നമുക്ക് വർക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു വാഹനത്തിന് 1,00,000 കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്. എന്നാലും ഇത്രയും നാൾ കിലോമീറ്റർ ഓടാതെ കിടന്നതുകൊണ്ടും ക്ലച്ച് ടൈമിംഗ് ചെയിനും ഒരുമിച്ച് മാറാമെന്ന് കസ്റ്റമർ പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു കിലോമീറ്ററിൽ മാറുന്നത്. 1,00,000 കിലോമീറ്ററിനകത്ത് തന്നെ ചേഞ്ച് ചെയ്താൽ മതി. എന്നാലും ഇത്രയും ദൂരം ഓടി വരുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു വാഹനത്തിന് 87,000 കിലോമീറ്ററിൽ തന്നെ ടൈമിംഗ് ചെയിൻ മാറുന്നത് അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്ക് വർക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ടൈമിംഗ് സെക്ഷൻ എല്ലാം നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. കേട്ടോ, ഇതാണ് ടൈമിംഗ് ചെയിൻ എന്ന് പറയുമ്പോൾ. ഇത് അത്യാവശ്യം നല്ല രീതിക്ക് കെയർ ചെയ്ത് ഓടുന്ന ഒരു വാഹനം ആയതുകൊണ്ടാണ് അഡ്ജസ്റ്റ് ഒരുപാട് തള്ളാത്തത്. ഇപ്പോൾ നമ്മൾ ഒരുപാട് ഒരു പയ്യന്മാരെ ഇരിക്കുന്ന വാഹനമാണെങ്കിൽ ഒരുപാട് റൈസ് ചെയ്ത് ഓടിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വാഹനം എന്ന് പറയുമ്പോൾ നല്ല രീതിക്ക് കെയർ ചെയ്യുന്നതുകൊണ്ട് 2000, 2500, മാക്സിമം ഒരു 3000 RPM മാത്രമേ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ. അപ്പോൾ അഡ്ജസ്റ്റ് ഒരുപാട് തള്ളിയിട്ടില്ല. പേടിനൊന്നും വലിയ തേയ്മാനം ഇല്ല. ചെയിനിലും വലിയ തേയ്മാനം ഇല്ല. പക്ഷേ എന്നാലും നമുക്ക് ഈ ഒരു വാഹനം അടുത്ത വർഷം ടെസ്റ്റാണ്. 15 വർഷം ആകുന്നു. അപ്പോൾ ഈ ഒരു വാഹനത്തിന് എല്ലാ വർക്കുകളും തീർക്കണമെന്ന് കസ്റ്റമറിന് ഒരു ആഗ്രഹം. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വർക്കും ടൈമിംഗ് ചെയിൻ, ക്ലച്ച്, സസ്പെൻഷൻ്റെ വർക്ക് എല്ലാം കൂടി ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ ഇനിയൊരു 5 വർഷം നമുക്ക് സുഖമായിട്ട് നമുക്കിനി ഓടാൻ പറ്റും. എത്ര കിലോമീറ്റർ വേണമെങ്കിലും ഇനി ഓടാം. എഞ്ചിൻ നല്ല ലൈഫ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് മാറേണ്ടതെന്ന് വെച്ചാൽ ടൈമിംഗ് ചെയിൻ്റെ സെക്ഷൻ എന്ന് പറയുമ്പോൾ ദാണ്ട ഈ കാണുന്ന ടൈമിംഗ് ചെയിൻ സ്പ്രോക്കറ്റ്, ഇത് ക്യാം ഷാഫ്റ്റിൻ്റെ സ്പ്രോക്കറ്റും അതുപോലെ തന്നെ അടിസൈഡ് വരുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സ്പ്രോക്കറ്റും. അത് ക്രാങ്കിൻ്റെ സ്പ്രോക്കറ്റ് ചെറുതും ക്യാമിൻ്റെ സ്പ്രോക്കറ്റ് വലുതുമായിരിക്കും വരുന്നത്. 2 സൈഡ് ചെയിനെ ടൈറ്റ് ചെയ്ത് നിർത്തുന്ന ഗൈഡും അതുപോലെ തന്നെ അഡ്ജസ്റ്ററും വരുന്നുണ്ട്. അപ്പോൾ ടൈമിംഗ് കവറിൻ്റെ പാക്കിങ്, പ്ലാഞ്ച്, ഓയിൽ സീല്, പിന്നെ വാട്ടർ പമ്പ്, ബെൽറ്റ്, എഞ്ചിൻ ഓയിൽ ഫിൽറ്റർ, എയർ ഫിൽറ്റർ, പിന്നെ കൂളൻ്റെ വാട്ടർ ചേഞ്ച് ചെയ്യും. നമ്മളിപ്പോൾ വാട്ടർ പമ്പ് ഇളക്കാനായിട്ട് കൂളൻ്റെ വാട്ടർ ചോർത്തും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കൂളൻ്റെ വാട്ടറും ഇതിനോടൊപ്പം നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ മാറുന്നത്. ഏത് മാരുതിയുടെ ജെനുവിൻ പാർട്സ് ആയിരിക്കും നമ്മൾ മാറുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല സ്മൂത്ത് സൗണ്ടും ഈ പറയുന്ന 1,00,000 കിലോമീറ്റർ നല്ല സ്മൂത്തായിട്ട് റൺ ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് എല്ലാം ഒന്ന് ഇളക്കി എടുത്തിട്ട് പുതിയത് നമുക്ക് സെറ്റ് ചെയ്ത് ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ക്ലച്ചിൻ്റെ വർക്ക് നമ്മൾ ചെയ്യത്തുള്ളൂ. എല്ലാം കൂടി ഇപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിംഗ് ചെയിൻ്റെ സെക്ഷൻ നമ്മളിപ്പോൾ ചെയ്യുന്ന ഫസ്റ്റ് വർക്ക് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന ക്രാങ്കേഴ്സ് ഇതിൽ പാക്കിങ് വരത്തില്ല. അപ്പോൾ അതിൽ പശ തേച്ചാണ് സെറ്റ് ചെയ്യുന്നത്. അതൊരു 4-5 മണിക്കൂർ എടുക്കും. ഉണങ്ങി മാത്രമേ എഞ്ചിൻ ഓയിൽ നമുക്ക് ഒഴിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈമിംഗ് ചെയിൻ്റെ സെക്ഷൻ നമ്മളിപ്പോൾ ഇളക്കിയത്. അപ്പോൾ എല്ലാം കൂടി ഒരു ദിവസം തീർക്കാനാണ് വന്നത് ഈ ഒരു വർക്ക്, ഈ ടൈമിംഗ് ചെയിനും ക്ലച്ചും കൂടി. ഇത് മാക്സിമം 2 ദിവസത്തെ വർക്കാണ് എല്ലാ വർക്ക്ഷോപ്പിലും എല്ലാ സ്ഥലത്തും ചെയ്യുന്നത്. ഒരു ദിവസം ടൈമിംഗ് ചെയിന് ഫുള്ളായിട്ട് വേണം, ഒരു ദിവസം ക്ലച്ചിനും കൂടി വേണം. അപ്പോൾ നമ്മൾ രാവിലെ വർക്ക് തുടങ്ങി വൈകിട്ട് വർക്ക് തീർത്ത് വാഹനം ഓടിച്ച് നോക്കിയിട്ട് വേണം ഈ ഒരു വാഹനം പത്തനംതിട്ട ഓടി പോകാനായിട്ട്. ഒരു 10 കിലോമീറ്റർ ബോഡി ലീക്കും കാര്യങ്ങളെല്ലാം ഉണ്ടോ നോക്കിയിട്ട് വേണം ഈ ഒരു വാഹനം കസ്റ്റമറിനോട് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ഫാൾട്ട് ഉണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് മാറ്റും. അതൊക്കെ പറഞ്ഞാണ് കസ്റ്റമർ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം എല്ലാം കെയർ ചെയ്ത് വേണം നമ്മളിപ്പോൾ ഇളക്കി എല്ലാം സെറ്റ് ചെയ്ത് വിടാനായിട്ട്.
അങ്ങനെ ഇത്രയും പാർട്സുകളാണ് നമ്മൾ മാരുതിയുടെ ജെന്യൂൻ പാർട്സ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ എൻ്റെ ടൈമിംഗ് ചെയിനാണ്. ചെയിൻ വരുന്നത് കണ്ടോ. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. ടൈമിംഗ് ചെയിന് ഈ കാണുന്നത് ക്രാങ്കിൻ്റെ സ്പ്രോക്കറ്റാണ്, ചെറിയ സ്പ്രോക്കറ്റാണ്. അതുപോലെ തന്നെ ക്യാം ഷാഫ്റ്റിൻ്റെ സ്പ്രോക്കറ്റ് ഈ വലുതാണ്. അതുപോലെ ഇതിൻ്റെ ടൈമിങ്ങിൻ്റെ ഗൈഡാണ്, ടൈമിംഗ് ചെയിൻ ഗൈഡാണ്. ഇതും ലെഫ്റ്റ് റൈറ്റും വരുന്നുണ്ട്, ഒരു വലുതും ഒരു ചെറുതും. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്ലാഞ്ചിൻ്റെ ഓയിൽ സീലുണ്ട്, പിന്നെ ടെൻഷനറുണ്ട് കണ്ടോ. പിന്നെ 3 പൗണ്ട് പേസ്റ്റ് പൊട്ടിച്ചിടാനുള്ള ഓയിൽ ഫിൽറ്റർ, വാട്ടർ പമ്പ് ബെൽറ്റ്, പിന്നെ ത്രെഡ് ലോക്കർ പേസ്റ്റ്, ബോൾട്ടിൽ ആഡ് ചെയ്യാൻ WD-40. പിന്നെയെന്ന് പറയുമ്പോൾ ഇതിൽ വരുന്ന ക്ലച്ചാണ് മെയിനായിട്ടും. അതും മാരുതിയുടെ ജെന്യൂൻ പാർട്സാണ് ക്ലച്ച്. ഏകദേശം ഈ ഒരു ക്ലച്ചിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 3550 ക്ലച്ചിൻ്റെ റേറ്റ് വരുന്നുണ്ട്, ക്ലച്ച് അസംബ്ലി. അതുപോലെ തന്നെ ഇതിൻ്റെ റിലീസ് ബെയറിങ്ങും അതും ജെന്യൂൻ പാർട്സാണ്. സ്ലാഷ് സിലിണ്ടർ റിലീസ് ബെയറിങ് ഒരുമിച്ചാണ് വരുന്നത്, 3590. ഈ ക്ലച്ചിനേക്കാളും 40 രൂപ കൂടുതലാണ് ഈ ഒരു സിലിണ്ടർ. അപ്പോൾ രണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കൂടി വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ക്രാങ്കേഴ്സ് നമ്മൾ വാങ്ങാൻ വിട്ടുപോയി. ക്രാങ്കേഴ്സ് ചെറിയൊരു ചപ്പലുണ്ട്, അടിസൈഡ് ഒന്ന് ഇടിച്ച് ബെൻഡായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻജിൻ പുള്ളി ബോൾട്ടുണ്ട്. പിന്നെയെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഗിയർ ബോക്സ് ഓയിൽ വരുന്നുണ്ട്, പിന്നെ എൻജിൻ ഓയിൽ, കൂളൻ്റ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇതിനോടൊപ്പം ചേഞ്ച് ചെയ്യുന്നത്. ടൈമിംഗ് കവർ, പാക്കിങ്, പ്ലാഞ്ച്. അപ്പോൾ ഇനിയെല്ലാം നമുക്ക് വാഹനത്തോട് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കാണാൻ എങ്ങനെയാണെന്ന്. അങ്ങനെ നമ്മൾ ഈ ഒരു ടൈമിംഗ് ചെയിൻ്റെ സെക്ഷൻ എല്ലാം നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പ്രോക്കറ്റ്, കവറ്, പാക്കിങ്, പിന്നെ അഡ്ജസ്റ്റർ, 2 ഗൈഡ്, ഒരു ചെറിയൊരു സ്പ്രോക്കറ്റ് എല്ലാം കൂടി നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ചെയിൻ സെറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ, കവർ ഇടുന്നതിന് മുന്നേ എഞ്ചിൻ ഓയിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം ഈ ഒരു ഗൈഡിലേക്ക്. എഞ്ചിൻ ഓയിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ഡിലേ ഉണ്ടാകും, ഒരു 10 സെക്കൻഡിനകത്തേ എല്ലാ ഭാഗത്തും എഞ്ചിൻ ഓയിൽ വരുള്ളൂ. പക്ഷേ ആ ഒരു സമയത്ത് എഞ്ചിൻ ഓയിൽ ആവശ്യമുണ്ട് ഇതിലോട്ട് പാസ് ചെയ്ത് ഈ ഗൈഡിന് തേയ്മാനം വരാതിരിക്കാൻ വേണ്ടി കുറച്ച് എഞ്ചിൻ ഓയിൽ നമ്മൾ പുതിയത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടൈമിങ്ങും നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ അഡ്ജസ്റ്റർ വരുമ്പോൾ കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്, അകത്തോട്ട് തള്ളി ഈ ഒരു ലോക്കിൻ്റെ അടുത്തായിട്ട് വരും കണ്ടോ, ഫുൾ ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം ഒരു നല്ല രീതിക്ക് റൈസ് ചെയ്ത് ഓടിക്കുന്ന വാഹനമാണെങ്കിൽ ഈ അഡ്ജസ്റ്റർ തള്ളി വരികയും ടൈമിങ് മാറിപ്പോവുകയും എഞ്ചിൻ വാൽ പിടിക്കുകയും എഞ്ചിൻ വർക്ക് വരെ വരാൻ സാധ്യതയുണ്ട്. കറക്റ്റ് രീതിയിൽ ടൈമിംഗ് ചെയിൻ മാറാതെ നിങ്ങൾ വാഹനം ഓടിക്കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. 1,00,000 കിലോമീറ്ററിനകത്ത് വെച്ച് തന്നെ നിങ്ങൾ ചേഞ്ച് ചെയ്യുക. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ടൈമിങ്ങിൻ്റെ ടൂളാണ്, സ്പെഷ്യൽ ടൂൾസ് ഇതായി കാണുന്നതാണ്. അത് നമ്മൾ കറക്റ്റ് ചെയ്ത് ടൈമിംഗ് ലോക്ക് ചെയ്തിട്ടുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അടിയിൽ ഫ്ലൈ വീലിൽ നമ്മൾ ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. സാധാരണ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് എല്ലാം. അപ്പോൾ ജസ്റ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇനി ടൈമിംഗ് കവറിലെ ഓയിൽ സീലും മാറി പ്ലാഞ്ചൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ടൈമിംഗ് കറക്റ്റ് നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ബാക്കിയുള്ളത് കാണാം. അങ്ങനെ ടൈമിങ്ങിൻ്റെ സെക്ഷൻ എല്ലാം കംപ്ലീറ്റ് ആയി. നമ്മളിപ്പോൾ വെയിറ്റിങ്ങിലാണ്. വെയിറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ക്രാങ്കേഴ്സ് ഉണ്ടോ, ക്രാങ്കേഴ്സ് ഇതിലിരുന്ന പഴയ ക്രാങ്കേഴ്സ് ചെറുതായിട്ട് അടി തട്ടി ഞണങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഓയിൽ പല പ്രഷറിൽ എഞ്ചിനോട്ട് എല്ലാ ഭാഗത്തോട്ടും എത്തത്തില്ല. അപ്പോൾ ഈ ക്രാങ്കേഴ്സ് നമ്മൾ പുതിയത് തന്നെ ചേഞ്ച് ചെയ്തു. വളരെ റേറ്റ് കുറവാണ്, ഒരു 750-800 രൂപയ്ക്കകത്തൊക്കെ ഈ ഒരു ക്രാങ്കേഴ്സ് വരുന്നുള്ളൂ. അപ്പോൾ വാട്ടർ പമ്പ് ബെൽറ്റ്, പ്ലാഞ്ച്, ടൈമിംഗ് കവർ, പാക്കിങ് ഇതെല്ലാം നമ്മൾ മാറ്റി. ടൈമിംഗ് ചെയിന്, ഗൈഡ്. അപ്പോൾ വാട്ടർ പമ്പ് പഴയതാണ്, എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് ഓക്കെ ആക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മളിപ്പോൾ ക്ലച്ച് ഇളക്കിയത്. ക്ലച്ച് ഗിയർ ബോക്സ് ഇളക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഗിയർ ബോക്സ് എന്ന് പറയുമ്പോൾ ഇത് ചുറ്റുപോട്ടെല്ലാം ഇളകി മൗണ്ടിങ്, ഗിയർ മൗണ്ടിങ് എന്നാണ് കാണുന്നത്. ഒന്ന് ലെഫ്റ്റ് സൈഡും ഇത് റിയർ സൈഡുമാണ്. ഈ മൗണ്ടിങ് എല്ലാം നമ്മൾ മാറ്റി. സ്പീഡോമീറ്റർ സെൻസർ, ക്ലച്ചിൻ്റെ കേബിൾ, ഗിയറിൻ്റെ കേബിൾ, ക്ലച്ച് കേബിൾ വരത്തില്ല, ഹൈഡ്രോളിക് വഴിയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ക്ലച്ചാണ്. ക്ലച്ച് നമ്മളിപ്പോൾ ഫ്ലവറിൻ്റെ ഒരു 6 ബോൾട്ടുണ്ട്. എല്ലാം നമ്മളിപ്പോൾ ഇളക്കിയതിന് ശേഷം ക്ലച്ച് മാറുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ വരുന്ന ഗിയർ ഓയിൽ നമ്മളിപ്പോൾ ചേഞ്ച് ചെയ്യും ഇതിൻ്റെ കൂടെ തന്നെ. ഇപ്പോൾ സ്ലാഷ് സിലിണ്ടർ ഉണ്ടോ, സ്ലാഷ് സിലിണ്ടറും റിലീസ് ബെയറിംഗ് ഒരുമിച്ചാണ് വരുന്നത്. 2008 സ്ലാഷ് സിലിണ്ടറാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇളക്കുന്നത്. 2009 വണ്ടിയാണ്. ഞാൻ ആദ്യം 2010 എന്നാണ് പറഞ്ഞത്. 2009 വണ്ടിയാണ്. മാനുഫാക്ചറിങ് വന്നിട്ട് 2008 ഈ ഒരു റിലീസ് ബെയറിങ്ങും അതുപോലെ തന്നെ ക്ലച്ചൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് എല്ലാം കൂടി മൊത്തത്തിലൊന്ന് ക്ലച്ച് ഇളക്കി എടുത്തിട്ട് ബാക്കി കാണാം എങ്ങനെയാണെന്ന്. ക്ലച്ചിൻ്റെ ഫിംഗർ ഉണ്ടോ, 10-20 ഫിംഗറാണ് ഹാർഡ്നെസ് ആയത് കണ്ടോ. ഇത് ക്ലച്ച് തീരുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ ബാക്കിലോട്ട് ഈ ഒരു ഫിംഗർ വരികയും പുതിയ ക്ലച്ചാണെങ്കിൽ അകത്തോട്ട് വരികയും ചെയ്യും. ക്ലച്ച് നമ്മൾ ഇളക്കിയെടുത്തു. അപ്പോൾ ക്ലച്ച് ഇളക്കിയെടുത്തപ്പോൾ തന്നെ നമ്മുടെ റിവേറ്റ് പിടിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് ഈ ഒരു ക്ലച്ച് ഡിസ്ക് വരുന്നത്. ഇത് മൊത്തം പോയിട്ടുണ്ട്. അപ്പം കുറേ നാളായി ഇത് മാറിയിട്ട്. അപ്പം കുറേ താങ്ങിയാണ് ക്ലച്ച് ഓടിച്ചിരുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ വരാൻ സാധ്യത. അപ്പോൾ ക്ലച്ച് അതുപോലെ തന്നെ അതിൻ്റെ പ്രഷർ പ്ലേറ്റ് ചെറുതായിട്ട് പഴുത്ത് കണ്ടോ ഈ ഒരു ഫേസിങ് കട്ടായി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്ലാഷ് സിലിണ്ടർ ഈ ഒരു വാഹനം ഇറങ്ങിയിട്ട് ഇതുവരെയൊക്കെയായിട്ട് മാറിയിട്ടില്ല. ക്ലച്ച് ഒരു ടൈമിൽ മാറിയിട്ടുണ്ട്.
അപ്പോൾ റിലീസ് ബെയറിംഗ് അപ്പോൾ നിങ്ങൾ വാഹനം ക്ലച്ച് മാറിയാലും ഈ ഒരു റിലീസ് ബെയറിംഗും കൂടി ഇതിനോടൊപ്പം തന്നെ ചേഞ്ച് ചെയ്യുക. അപ്പോൾ ഇതിൽ ഇയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, 08 2008 ഈ ഒരു റിലീസ് ബെയറിംഗ് ആണ്. ഇത്രയും കാലം ഈ ഒരു 80,000-90,000 കിലോമീറ്റർ ഈ ഒരു റിലീസ് ബെയറിംഗ് ആണ് വർക്ക് ചെയ്ത് ഓടിക്കൊണ്ടിരുന്നത്. അതിനോടൊപ്പം ഈ ചില ആൾക്കാർ ഈ ഒരു ഫ്ലവർ ബോൾട്ട് ഇട്ട് മുടുക്കുമ്പോൾ ഓവറായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫ്ലവറിൻ്റെ ഈ ഒരു മില്ലിങ് കട്ടായി പോകും കേട്ടോ. ഈ ഒരു ഫ്ലവർ ബോൾട്ടിലാണ് ഈ ഒരു ക്ലച്ച് ഫിക്സ് ചെയ്ത് വരുന്നത്. ചില ബോൾട്ടുകൾ ഞാൻ കട്ട് ചെയ്താണ് എടുക്കേണ്ടി വന്നത്, അത്രത്തോളം ഫുൾ ടൈറ്റായി ഈ ഒരു മില്ലിങ് കട്ടായി പോയിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ഒരിക്കലും ആരും ചെയ്യരുത്. ഒരു മീഡിയം ടൈറ്റ് വേണം, മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ഫ്ലവറാണ് എല്ലാ ബോൾട്ടും. അപ്പോൾ നമ്മൾ ഫ്ലവർ ബോൾട്ട് പുതിയത് തന്നെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അതോടൊപ്പം പുതിയ ക്ലച്ചിൻ്റെ തിക്നെസ് ഉണ്ട്. പുതിയ ക്ലച്ച് ഡിസ്ക് നമ്മൾ എടുത്തിട്ടുണ്ട്, മാരുതിയുടെ ജെനുവിനാണ് കേട്ടോ. നല്ല തിക്നെസ്, നല്ല കട്ടിയും കൂടുതലാണ്. അപ്പോൾ ഇതിൽ വർഷവും ഇയർ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രഷർ പ്ലേറ്റിൽ പാർട്ട് നമ്പറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് 11/5/2023 ക്ലച്ചാണ്. ടെസ്റ്റഡ് ഓക്കെയാണ്. ഇനി ഇതിൽ നമ്മൾ സെറ്റ് ചെയ്ത് മാത്രം മതി, വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുകയില്ല. അതുകൊണ്ടാണ് ടെസ്റ്റഡ് ഓക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് വാല്യൂ എന്ന് പറയുന്ന കമ്പനിയാണ്, മാരുതി ജെനുവിനിൽ വരുന്നത് വാല്യൂ. ഇതിൻ്റെ പ്രഷർ പ്ലേറ്റ്. അപ്പോൾ ഈ ഒരു ഫിംഗറിൽ നമ്മൾ ഒരുപാട് ചവിട്ടുന്ന സമയത്ത്, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 100 കിലോമീറ്റർ ഓടാൻ എത്ര പ്രാവശ്യം നമ്മൾ ക്ലച്ച് ചവിട്ടേണ്ടി വരും? ഒരു 1000-ന് മുകളിൽ ഒരു ക്ലച്ച് ചവിട്ടേണ്ടി വരും ഏകദേശം. അപ്പോൾ അത്രയും ചവിട്ടുമ്പോൾ ഈ ഒരു ഫിംഗർ താഴുകയും പൊങ്ങുകയും ചേരുമ്പോൾ ഈ ഒരു ഫിംഗറിൽ ഹാർഡ് ഉണ്ടാവും, ടൈറ്റ് ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ടൈറ്റ് ഉണ്ടാകുന്നത്. നമ്മൾ പുതിയ ക്ലച്ച് ചവിട്ടുന്ന സമയം, പുതിയ ക്ലച്ച് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മളിപ്പോൾ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് നല്ല ഫ്രീ ആയിരിക്കും. എന്ന് വെച്ചാൽ പുതിയ എല്ലാ ഫിംഗറാണ്. അപ്പോൾ ട്രാഫിക്കിൽ നിൽക്കുന്ന സമയത്തൊക്കെ ഈ ഫസ്റ്റ് ഗിയർ ഇട്ട് ക്ലച്ച് ചവിട്ടി വെക്കാതിരിക്കുക, ന്യൂട്രൽ പൊസിഷനിൽ മാത്രം ഇടുക. ക്ലച്ച് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ഗിയർ മാറാനും വാഹനം ഫസ്റ്റ് ഇട്ട് എടുക്കാൻ മാത്രമേ ക്ലച്ച് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ക്ലച്ച് ചവിട്ടുന്നത് കൊണ്ടാണ് ഫുൾ ടൈറ്റ് എപ്പോഴും പെട്ടെന്ന് തന്നെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഓയിലുമായി ഉണ്ടായിരിക്കും. അത് നമ്മൾ പുതിയ WD-40 വേസ്റ്റൊക്കെ വെച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ പുതിയ ക്ലച്ച് ഇൻസ്റ്റാൾ ചെയ്യത്തുള്ളൂ. ഓയിൽ മയം ഒരു കാരണവശാലും വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ ക്ലച്ച് ഡിസ്ക് ഇതിൽ സ്ലിപ്പാവാൻ തുടങ്ങും. സ്ലിപ്പാവാൻ പാടില്ല. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ പുതിയ ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ക്ലച്ച് ഡിസ്കിലും, ഏകദേശം ക്ലച്ച് ഡിസ്കിലും സൈഡ് എഴുതിയിട്ടുണ്ട്. ഇത് ഗിയർ ബോക്സ് സൈഡ് എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇത് ഗിയർ ബോക്സ് സൈഡ് തന്നെ വരണം. ഇത് തിരിഞ്ഞു പോകരുത്, ഫ്ലൈ വീൽ സൈഡ് തിരിഞ്ഞു പോകരുത്. ഇതുപോലെ തിരിഞ്ഞു വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ ഗിയർ വീഴാനൊക്കെ പാടായിരിക്കും. അങ്ങനെ സെറ്റ് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ഫ്ലൈ വീൽ സൈഡ് ഫ്ലാറ്റായിട്ട് വിരിച്ചിരിക്കുന്ന ഭാഗം മാത്രം ആയിരിക്കണം. പിന്നെയെന്ന് പറയുമ്പോൾ ഇതിൻ്റെ സ്പ്രിങ്ങൊക്കെ കണ്ടോ, നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് ഈ സ്പ്രിങ്ങെല്ലാമാണ് ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ ഒരു സ്പ്രിങ്ങിൻ്റെ വർക്കിംഗ് എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ പുതിയ റിലീസ് ബെയറിംഗ് ഈ കാണുന്നതാണ്. പുതിയ റിലീസ് ബെയറിംഗ് എന്ന് പറയുമ്പോൾ നല്ല ഫിനിഷിങ്ങോട് കൂടി മാരുതിയുടെ ജെനുവിനിൽ ബൂട്ടും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതെന്ന് പറയുമ്പോൾ 2022 റിലീസ് ബെയറിംഗ് ആണ്. അപ്പോൾ നേരത്തെ എടുത്തിട്ടുള്ളത് ഇതിൽ കിടന്നത് 2008 08-ഉം ഇത് 22 ആണ് വരുന്നത്. അപ്പോൾ എത്ര വർഷം ഡിഫറൻസ് നോക്കിക്കൊള്ളാം കണ്ടോ. റിലീസ് ബെയറിംഗ് എല്ലാ ബൂട്ടും കൂടി റിലീസ് ബെയറിങ്ങും സ്ലാഷ് സിലിണ്ടറും ഒന്നെന്ന് പറയുമ്പോൾ ഈ ഒരു റിലീസ് ബെയറിംഗ് ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ഈ ഒരു ബെയറിംഗ് കറങ്ങിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു സിലിണ്ടർ എന്ന് പറയുമ്പോൾ ഹൈഡ്രോളിക് വഴി ഓയിൽ പാസേജ് വഴി നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും ഇരിക്കുന്നത്, വാഹനത്തിൽ ഇൻസ്റ്റാൾ ആയിരിക്കുന്നത്. അപ്പോൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ഫ്രണ്ടിലോട്ട് വന്ന് ഈ ഒരു ഫിംഗറിനെ, ഈ കാണുന്ന ഫിംഗറിനെ ഫ്രണ്ടിലോട്ട് ആക്കി വിടുന്ന ഈ ഒരു വർക്കിംഗ് ആണ് ഈ ഒരു റിലീസ് ബെയറിങ്ങിൻ്റെ സ്ലാഷ് സിലിണ്ടറിൻ്റെ ജോലി. ഈ റിലീസ് ബെയറിംഗ് സ്ലാഷ് സിലിണ്ടറും പേര് ഒന്നാണ് ഈ ഒരു സ്വിഫ്റ്റ് ഡീസലിന്. അപ്പോൾ ഇത് നമുക്ക് വാഹനത്തിലോട്ടൊന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യം. അങ്ങനെ നമ്മൾ ക്ലച്ചും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ക്ലച്ച് സെൻറ്റർ ചെയ്ത് കറക്റ്റ് ചെയ്ത് എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. പുതിയ ബോൾട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്, 6 ബോൾട്ട്. അപ്പോൾ ബോൾട്ട് ഓവർ ടൈറ്റ് ചെയ്യാൻ പാടില്ല. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫ്ലവർ മില്ലിങ് കട്ടായി പോകും. കട്ടായി പോയി ഇളക്കാൻ പാടായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പുതിയ ബോൾട്ട് 6, ക്ലച്ച്, അതിൻ്റെ സ്ലാഷ് സിലിണ്ടർ, ഡിസ്ക്, പ്രഷർ പ്ലേറ്റ്, ഗിയർ ഓയിൽ എല്ലാം പുതിയ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗിയർ ബോക്സ് ഇൻസ്റ്റാൾ ചെയ്ത് ഫിക്സ് ചെയ്യേണ്ടി വരും. ഓയിൽ സീലൊന്നും വേറെ ലീക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇതിൽ വരുന്ന സ്ലാഷ് സിലിണ്ടർ പുതിയത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ഹൈഡ്രോളിക് വഴി താണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് എയർ എടുക്കേണ്ടത്. പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ട് താണ്ട് ഒരു എയർ സ്ക്രൂ ഉണ്ട്. അത് ക്ലച്ച് പമ്പ് ചെയ്ത് പെഡൽ പമ്പ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇതിലേക്ക് കൂടി തുറന്നു വിട്ടാൽ ഈ ഒരു ഫ്ലൂയിഡ് ഇവിടെ കൂടി എയർ ബ്ലീഡായി നമുക്ക് എയർ എടുത്താൽ മാത്രമേ ക്ലച്ച് കറക്റ്റ് ആകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഗിയർ ബോക്സ് ഫിക്സ് ചെയ്യുക. അങ്ങനെ ഗിയർ ബോക്സിൻ്റെയും ക്ലച്ചിൻ്റെയും വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ക്ലച്ച് എല്ലാം ഇട്ട് സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഇതിൻ്റെ എയർ എടുത്തിട്ടുണ്ട്. ഫ്ലൂഡിൽ എയർ എടുത്ത് ക്ലച്ച് കറക്റ്റ് ചെയ്ത് ഗിയറൊക്കെ ഇട്ട് നോക്കി. അപ്പോൾ കൂളൻ്റ് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എഞ്ചിൻ ഓയിൽ, സിന്തറ്റിക് ഓയിൽ ഒരു 3.2 ലിറ്റർ ഒഴിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഓയിൽ ഫിൽറ്റർ, എയർ ഫിൽറ്റർ, പിന്നെ AC ഫിൽറ്ററൊക്കെ മാറി. ബെൽറ്റ്, ഹീറ്റർ പ്ലഗ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ഹീറ്റർ പ്ലഗ് 4 എണ്ണം മാറിയിട്ടുണ്ട്. പിന്നെ ഗിയർ ബോക്സ് ഓയിൽ, എല്ലാ കാര്യങ്ങളും എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അടി സൈഡിലാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് ഇളക്കിയാൽ മാത്രമേ, സസ്പെൻഷൻ ഇളക്കിയാൽ മാത്രമേ നമുക്ക് ഈ ഗിയർ ബോക്സ് ഇളക്കിയെടുക്കാൻ കഴിയത്തുള്ളൂ. നമ്മൾ സസ്പെൻഷൻ ചെക്ക് ചെയ്തപ്പോൾ ഒരു സൈഡ് ലോവറും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്രാങ്കേഴ്സ് പുതിയത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, പശയൊക്കെ നല്ല ഉണങ്ങി. ഇനി നമുക്ക് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ബെൽറ്റൊക്കെ ഓക്കെയാണ്, ഗിയർ ഓയിൽ എല്ലാം ഓക്കെയാണ്. ബ്രാക്ക് പാഡൊക്കെ പകുതി പുതിയതാണ്, ഇതിൽ ഫിക്സ് ചെയ്ത് ഉണ്ടായിരുന്നത് പുതിയതാണ്. അപ്പം നമ്മൾ ഗ്രേ പേസ്റ്റാണ് നമ്മളപ്പോൾ ആഡ് ചെയ്തത്. ഒരു അരമണിക്കൂറോളം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ലീക്കൊക്കെ നോക്കി, എല്ലാം ഓക്കെയാണ്. ഇനി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം സ്റ്റാർട്ട് ചെയ്ത് സൗണ്ടിനൊക്കെ വ്യത്യാസങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം എങ്ങനെയാണ്. അപ്പോൾ 1 ലക്ഷം കിലോമീറ്ററിനകത്ത് വെച്ച് തന്നെ നിങ്ങളുടെ വാഹനങ്ങളിൽ ഇതുപോലെ ടൈമിംഗ് ചെയിൻ മാറുക. അപ്പോൾ ഇത്രയും ലോങ്ങിൽ നിന്ന് പത്തനംതിട്ടയിൽ നിന്ന് ഓടി നമുക്ക് വേണ്ടി വന്ന ഒരു കസ്റ്റമറാണ്. അപ്പം 2 ദിവസത്തെ വർക്ക് ഒരു ദിവസം കൊണ്ട് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ 9 മണിക്ക് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു 5 മണിക്കകത്ത് നമ്മൾ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. വെള്ളവും ലീക്കും അതുപോലെ തന്നെ ഓയിൽ ലീക്ക് എല്ലാം നമ്മൾ ചെക്ക് ചെയ്തു, എല്ലാം ഓക്കെയാണ്. ഇനി വാഹനം ഒന്ന് ഓടിച്ച് നോക്കണം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം എങ്ങനെയാണ്. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്, നല്ല സ്മൂത്ത് സൗണ്ടാണ്, എല്ലാം ഓക്കെയാണ്. അരമണിക്കൂറോളം സ്റ്റാർട്ട് ചെയ്തിട്ടു. വാഹനം ഇനി ഓടിച്ച് നോക്കണം. വണ്ടി പുള്ളിങ്ങിലൊക്കെ വ്യത്യാസം വരും. ക്ലച്ചൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട്. ഗിയറൊക്കെ ഇട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. സൗണ്ടൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട്. ഓരോ പുതിയൊരു വാഹനം എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്നത് ആ ഒരു കണ്ടീഷനിൽ സൗണ്ട് നല്ല സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഓക്കെയാണ്. ക്ലച്ചൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട്, നല്ല ഫ്രീ ആയിട്ടുണ്ട് ക്ലച്ച്. അതുപോലെ തന്നെ ഗിയറൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട്. എല്ലാ ഗിയർ ചെറിയൊരു ടൈറ്റ് ഉണ്ടായിരുന്നു. ഗിയറിൻ്റെ ബുഷൊക്കെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സെലക്ടർ ബുഷ് കേബിളിൽ വരുന്ന. അങ്ങനെ ഗൈസ് വർക്കെല്ലാം കംപ്ലീറ്റ് ആയി. നമ്മൾ വാഹനം ഓടിച്ച് നോക്കിയതിൽ കസ്റ്റമർ നല്ല ഹാപ്പിയാണ്. ഒരു 10 കിലോമീറ്ററോളം ഓടിച്ച് നോക്കി. കൂളൻ്റ് ലീക്കും അതുപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ലീക്ക് എല്ലാം മാറിയിട്ടുണ്ട്. 2 ദിവസത്തെ വർക്കാണ്. നമ്മൾ രാവിലെ തൊട്ട് ഒരു 5 മണി 9 മണിക്ക് തുടങ്ങി 5 മണിക്ക് വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി അവർക്ക് തിരിച്ച് പോകണം, പത്തനംതിട്ടയിലോട്ട് പോകണം. അപ്പോൾ 2.5 മണിക്കൂർ യാത്രയുണ്ട് ഇവിടെ നിന്ന്. ഏകദേശം ഓൺ സൈഡ് 100 കിലോമീറ്റർ, 2 സൈഡും കൂടി 200 കിലോമീറ്റർ താണ്ടിയാണ് നമ്മളവിടെ വന്നത്. അപ്പം വാഹനം ഇത്രയും വർക്ക് കഴിഞ്ഞാൽ കസ്റ്റമർ ഓടിച്ച് നോക്കിയാലും എത്ര സാറ്റിസ്ഫൈഡ് ആണെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ നമസ്കാരമുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ ഇത്രയും വർക്ക് ഇത്രയും ദൂരം ഓടി വന്നേൽ? വണ്ടി ഓടിച്ചപ്പോൾ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്, എല്ലാം കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്, എല്ലാം ഓക്കെയാണ്. സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കാമോ? എൻ്റെ പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയാണ്. കോഴഞ്ചേരി. ആദ്യം നിങ്ങൾ എങ്ങനെ കോൺടാക്ട് ചെയ്തു? ആദ്യം കോൺടാക്ട് ചെയ്ത് യൂട്യൂബ് ഞാൻ കാണുന്നുണ്ടായിരുന്നു, സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു. അതിൽ കണ്ട് ഞാൻ നവംബറിലായിരുന്നു വന്നത്. ഇവിടെ വർക്ക് ചെയ്ത് എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അതാണ് ഇപ്പോൾ ഞാനിവിടെ രണ്ടാമത് വന്നത്. ടൈമിങ്ങിൻ്റെ എല്ലാം, ടൈമിങ്ങും ബെൽറ്റിൻ്റെയും ക്ലച്ചിൻ്റെ എല്ലാം വർക്ക് ഇത് ചെയ്ത് കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. 2 ദിവസത്തെ വർക്കാണ് നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് ഞാൻ ചെയ്ത് തന്നത്. അതെ. അപ്പോൾ എല്ലാം ഓക്കെ അല്ലേ? ഓക്കെയാണ്. നിങ്ങളുടെ സ്ഥലം ഒന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാം. പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി. അപ്പോൾ ഗൈസ് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി എന്നാണ് നമ്മളെ സബ്സ്ക്രൈബർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ ഒരുപാട് കസ്റ്റമർ വന്നിട്ടുണ്ട്. റാന്നിയിൽ നിന്ന് വന്നിട്ടുണ്ട്, പന്തളം, കായംകുളം, പാറശാല എന്നിവിടങ്ങളിൽ ഒരുപാട് ദൂരം നിന്ന്. പിന്നെ മലപ്പുറത്തുനിന്നും കണ്ണൂരും കാസർഗോഡും നിന്നൊക്കെ ഒരുപാട് കസ്റ്റമർ വിളിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ദൂരം കാരണമാണ് ഞാൻ പറഞ്ഞ ഹെവി വർക്ക് ഉണ്ടെങ്കിൽ ഇതുപോലെ ക്ലച്ചും ടൈമിംഗ് ചെയിനൊക്കെ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യവും ഞാനിവിടെ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ കൊടുക്കുക. നമ്മുടെ ചാനൽ മറന്നുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിക്കോളൂ. ഓക്കെ, ബൈ, സീ യു.